स्वागत वाले प्राधान्य साधारण ऐसा साधारण बैंक परीक्ष चोदा पक्षे सीर्क वाले इंपॉर्ट साधारण बैंक परीक्ष നൂറ്ററുപത് ക്വസ്റ്റ്യൻസ് രണ്ട് മണിക്കൂർ കൊണ്ട് പൂർത്തിയാക്കണം എങ്കിൽ ഒരു ക്വസ്റ്റ്യൻ ചെയ്യാനായി അനുവദിച്ചിരിക്കുന്ന സമയം എത്ര രണ്ട് മണിക്കൂറിൽ നൂറ്ററുപത് ക്വസ്റ്റ്യൻസ് പൂർത്തിയാക്കണമെങ്കിൽ ഒരു മണിക്കൂറിൽ എൺപത് ക്വസ്റ്റ്യൻസ് പൂർത്തിയാക്കണം അരമണിക്കൂറിൽ നാൽപ്പത് ക്വസ്റ്റ്യൻസ് പൂർത്തിയാക്കണം കാൽ മണിക്കൂറിൽ ഇരുപത് ക്വസ്റ്റ്യൻസ് പൂർത്തിയാക്കണം സാധാരണ ബാങ്ക് പരീക്ഷകളിൽ നമുക്ക് മാത്സ് 20 ക്വസ്റ്റ്യൻസ് ആണ് പൂർത്തിയാക്കേണ്ടത് അപ്പോൾ ആ 20 ക്വസ്റ്റ്യൻസ് പൂർത്തിയാക്കാനായി നമുക്ക് 15 മിനിറ്റ് സമയമാണ് അനുവദിച്ചിരിക്കുന്നത് 10 മാർക്കിനാണ് സാധാരണ സഹകരണ ബാങ്ക് പരീക്ഷകളിൽ മാത്സിനുള്ള ചോദ്യങ്ങൾ ഉണ്ടാവുന്നത് അപ്പോൾ 20 ക്വസ്റ്റ്യൻസ് ചെയ്യാനായി നമുക്ക് അനുവദിച്ചിരിക്കുന്ന സമയം 15 മിനിറ്റ് ആണ് 15 മിനിറ്റിനുള്ളിൽ ഈ ക്വസ്റ്റ്യൻസ് കംപ്ലീറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് ആ സഹകരണ ബാങ്ക് പരീക്ഷകൾ പൂർണ്ണമായും എല്ലാ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ അപ്പോൾ ഒരു ക്വസ്റ്റ്യനെ നമുക്ക് അനുവദിച്ചിരിക്കുന്ന സമയം എന്ന് പറയുന്നത് 1 മിനിറ്റിൽ താഴെ മാത്രമാണ് ആ സമയം കൊണ്ട് ഒരു ക്വസ്റ്റ്യൻ കംപ്ലീറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് ഈ പരീക്ഷ പൂർണ്ണമായും എല്ലാ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ ഇതിനായി നമ്മൾ ചെയ്യേണ്ടത് മാത്സിന്റെ ടിപ്പുകളും ട്രിക്കുകളും കൃത്യമായി അറിഞ്ഞിരിക്കുന്നതാണ് ഇത്തരത്തിലുള്ള ടിപ്പുകളും ട്രിക്കുകളും കൃത്യമായി അറിഞ്ഞിരുന്നാൽ നമുക്ക് നിശ്ചിത സമയത്തിനുള്ളിൽ മാത്സ് പൂർത്തിയാക്കാൻ സാധിക്കും വളരെ എളുപ്പത്തിൽ സഹകരണ ബാങ്ക് പരീക്ഷയിലെ മാത്സ് എന്നത് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കുന്നതാണ് അതിൻ്റെ ടിപ്പുകളും ട്രിക്കുകളും നമ്മൾ കൃത്യമായി മനസ്സിലാക്കിയിരുന്നാൽ മതി അപ്പോൾ നമുക്ക് ആദ്യത്തെ സീരീസിലേക്ക് കടക്കാം റിലേഷൻഷിപ്പ് എന്ന സീരീസ് നോക്കാം ഇയും ബിയും സഹോദരന്മാരാണ് പി ക്യു ഇവർ സഹോദരിമാരാണ് എയുടെ മകൻ പിയുടെ സഹോദരനാണ് എങ്കിൽ ക്യൂവിൻ്റെ ആരാണ് ബി ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ട് ഇതാണ് റിലേഷൻഷിപ്പ് ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ ട്രിക്കുകൾ അറിഞ്ഞാൽ മാത്രമേ നമുക്കത് വേഗത്തിൽ ഒരു മിനിറ്റിൽ താഴെ സമയം കൊണ്ട് ചെയ്തു തീർക്കാൻ സാധിക്കുകയുള്ളൂ ആ ട്രിക്കുകൾ എന്നത് വളരെ എളുപ്പമാണ് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലൈഫ് ടൈം ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഏത് വന്നാലും ഒരു സെക്കൻഡ് കൊണ്ട് തന്നെ ചെയ്തു തീർക്കാൻ സാധിക്കും എങ്ങനെയാണ് ഇതിൻ്റെ ടിപ്പുകളും ട്രിക്കുകളും നമുക്ക് നോക്കാം ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ടിപ്പ് നമ്പർ 1 മെയിലിനെ സ്ക്വയർ ഉപയോഗിച്ചും ഫീമെയിലിനെ സർക്കിൾ ഉപയോഗിച്ചും റെപ്രസെൻ്റ് ചെയ്യുക നമ്പർ 2 ഒരേ ജനറേഷനിൽ വരുന്നവരെ ഹൊറിസോണ്ടൽ ലൈൻ ഉപയോഗിച്ച് റെപ്രസെൻ്റ് ചെയ്യുക ടിപ്പ് നമ്പർ 3 മുകളിലേക്കും താഴേക്കുമുള്ള ജനറേഷനെ വെർട്ടിക്കൽ ലൈൻ ഉപയോഗിച്ച് റെപ്രസെൻ്റ് ചെയ്യുക നമുക്കൊരു ഫാമിലി ഡയഗ്രാം വരച്ചു നോക്കാം ഇതൊരു ഫാമിലി ഡയഗ്രാമാണ് ഇത് ഫാദർ മദർ ഫാദറിൻ്റെ അച്ഛനും അമ്മയും സൂചിപ്പിക്കാനായി മുകളിലേക്കുള്ള വെർട്ടിക്കൽ ലൈൻ ഉപയോഗിക്കുക ഇത് ഫാദറിൻ്റെ അച്ഛനും അമ്മയും ഗ്രാൻഡ് ഫാദർ ഗ്രാൻഡ് മദർ മെയിലിനെ സ്ക്വയർ ഉപയോഗിച്ചും ഫീമെയിലിനെ സർക്കിൾ ഉപയോഗിച്ചും സൂചിപ്പിക്കാം ഇത് മദറിൻ്റെ അച്ഛനും അമ്മയും മദറിൻ്റെ അച്ഛനും അമ്മയും സൂചിപ്പിക്കാനായി മുകളിലേക്കുള്ള ജനറേഷൻ മുകളിലേക്കുള്ള വെർട്ടിക്കൽ ലൈൻ ഉപയോഗിക്കുക മെയിലിനെ സ്ക്വയർ ഉപയോഗിച്ചും ഫീമെയിലിനെ സർക്കിൾ ഉപയോഗിച്ചും റെപ്രസെൻ്റ് ചെയ്യുക ഇനി മദറിൻ്റെ സഹോദരനോ സഹോദരിയോ അവരെ സൂചിപ്പിക്കാനായി ഹൊറിസോണ്ടൽ ലൈൻ ഉപയോഗിക്കുക അവരെ ഒരു ട്രയാങ്കിൾ ഉപയോഗിച്ച് റെപ്രസെൻ്റ് ചെയ്യുക അല്ലെങ്കിൽ ബ്രദറോ സിസ്റ്ററോ ആണെങ്കിൽ ബ്രദറിനെ സ്ക്വയർ ഉപയോഗിച്ചും സിസ്റ്ററിനെ സർക്കിൾ ഉപയോഗിച്ച് സൂചിപ്പിക്കാം ജെൻഡർ ഒന്നും പറഞ്ഞിട്ടില്ലെങ്കിൽ നമുക്കവിടെ സർക്കിൾ ഉപയോഗിച്ച് റെപ്രസെൻ്റ് ചെയ്യുക ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കുക ജെൻഡർ വ്യക്തമാക്കിയിട്ടുണ്ടെങ്കിൽ മെയിലിനെ സ്ക്വയർ ഉപയോഗിച്ചും ഫീമെയിലിനെ സർക്കിൾ ഉപയോഗിച്ച് മാത്രമേ റെപ്രസെൻ്റ് ചെയ്യാൻ പാടുള്ളൂ സഹോദരനെ സൂചിപ്പിക്കാനായി ഇത്തരത്തിലുള്ള ഹൊറിസോണ്ടൽ ലൈൻ ഉപയോഗിക്കാം ഒരേ ജനറേഷനിൽ പെട്ടവരെ സൂചിപ്പിക്കാനായി ഇത്തരത്തിലുള്ള ഹൊറിസോണ്ടൽ ലൈൻ ഉപയോഗിക്കാം ഫാദറിൻ്റെ
ब्रदर अलग सिस्टर सूचिपी हॉरिजॉन्टल लाइन उपयोग मेल स्क्वय उपयोग फीमेल सर्कल उपयोग सूचिपी इवे स्थल विधि ट्रयांगि उपयोग रेप्रसेंट इन जेंडर व्यक्त ट्रयांगि उपयोग इन ई फादर एंड मदरी मकल इवर ताड़ोट जनरेशन ता वर्टिकल लाइन उपयोग रेप्रसेंट फीमेल सर्कल उपयोग मेल स्क्वय उपयोग रेप्रसेंट इवर सहोद जनरेशन पेटवरे इतना हॉरिजॉन्टल लाइन उपयोग रेप्रसेंट इत सहोद सूचिपी इतना हॉरिजॉन्टल लाइन उपयोग इन ब्रदरी अलग सिस्टरी मकड़े सूचिपी इतना वेर्टिकल लाइन उपयोग इवे संबंध इत कसिन्स इवे जेंडर व्यक्त मेल स्क्वय उपयोग फीमेल सर्कल उपयोग रेप्रसेंट अल मदरी ब्रदर अलग सिस्टरी मकड़े सूचिपी इतना वेर्टिकल लाइन ता वेर्टिकल लाइन उपयोग जेंडर व्यक्त मेल स्क्वय उपयोग फीमेल सर्कल उपयोग रेप्रसेंट इवे ओर् मूं प्रधानपेट ओर जनरेशन वरवरे हॉरिजॉन्टल लाइन रेप्रसेंट अब सण डॉट फादर मदर ग्रैंडफादर ग्रैंडमदर ब्रदर सिस्टर इवर के ओर जनरेशन वरवरान इतना हॉरिजॉन्टल लाइन उपयोग रेप्रसेंट रे मुदर्न आलगे प्रायमुस वेर्टिकल लाइन उपयोग रेप्रसेंट अतर लाइन मिले वण लाइन उपयोग रेप्रसेंट मूाते प्राय कूड़वरे मिले प्रायवरे ताक वेर्टिकल लाइन रेप्रसेंट अब ग्रैंड फादर ग्रैंड मदर प्राय कूड़वर मिल फादर मदर ताक वो ताक वेर्टिकल लाइन उपयोग रेप्रसेंट सण डॉट ताक जनरेशन ताक वेर्टिकल लाइन उपयोग रेप्रसेंट व्यक्ति पेर आलफबाणी एबीसी इंगे जेंडर मनसा बुद्धिमुट इवे फीमेल सर्कल उपयोग मेल स्क्वय उपयोग रेप्रसेंट ईर नाल कृत्यु मनस मारी नालू कृत्यम मनसा इतना प्रॉब्लम वाले एलुपाधिकों आदमी और मॉडल सिंपल डायग्राम वरच इतना डायग्राम नि वरच ए बी इवर हस्बंड एंड वाइफ मेल स्क्वय उपयोग फीमेल सर्कल उपयोग सूचिपी इवर हस्बंड एंड वाइफ इवर सूचिपान इवर अड़ वह मदरी ब्रदर सिस्टर सूचिपी हॉरिजॉन्टल लाइन उपयोग अगर जेंडर अुसरी स्क्वय अलग सर्कल उपयोग सूचिपी फादरी ब्रदर सिस्टर सूचिपी हॉरिजॉन्टल लाइन उपयोग जेंडर अुसरी सर्कल स्क्वय उपयोग इन फादरी अच्छन अम्मे सूचिपी सर्कल स्क्वय उपयोग फीमेल सर्कल उपयोग मेल स्क्वय उपयोग सूचिपी मिले जनरेशन वेर्टिकल लाइन उपयोग इन इवर मे सूचिपी ताक वेर्टिकल लाइन उपयोग फीमेल सर्कल उपयोग मेल स्क्वय उपयोग सूचिपी और जनरेशन सूचिपी वेर्टिकल लाइन उपयोग ए यू बी यू सहोदरन्मारान पी क्यू इवर सहोदरिमारान एयुडे मगन बीयुडे सहोदरनान एंगिल क्यूविन्दे आरान बी ए बी इवर सहोदरन्मारान इवर रंडु वेरुम मेलान इवरे नमुक्क स्क्वयर उपयोगिच्च सूचिप्पिक्काम ए बी इवर बी इवर सहोदरन्मारान इविडे नमुक्क इवर सहोदरन्मारान मेलान स्क्वयर उपयोगिच्च सूचिप्पिक्काम ओरे जनरेशनिल पेट्टतुकोंड हॉरिजॉन्टल लाइन उपयोगिच्च सूचिप्पिक्काम पी क्यू इवर सहोदरिमारान
ഇവർ തമ്മിലുള്ള റിലേഷൻഷിപ്പ് എന്താണെന്ന് ഇവിടെ വ്യക്തമാക്കിയിട്ടില്ല അപ്പോൾ നമുക്ക് PQ ഇവർ സഹോദരിമാരാണ് ഇവർ രണ്ടും ഫീമെയിൽ ആണ് അപ്പോൾ നമുക്ക് ഈ തരത്തിൽ സൂചിപ്പിക്കാം ഫീമെയിൽ ആയതുകൊണ്ട് സർക്കിൾ ഉപയോഗിച്ച് സൂചിപ്പിക്കാം PQ സഹോദരിമാരാണ് ഒരേ ജനറേഷനിൽ പെട്ടവരാണ് ഹൊറിസോണ്ടൽ ലൈൻ ഉപയോഗിച്ച് സൂചിപ്പിക്കാം എയുടെ മകൻ പിയുടെ സഹോദരനാണ് ഇയുടെ മകൻ മകൻ എന്ന് പറയുമ്പോൾ താഴോട്ടുള്ള ജനറേഷനാണ് നമുക്ക് താഴോട്ടുള്ള വെർട്ടിക്കൽ ലൈൻ ഉപയോഗിച്ച് സൂചിപ്പിക്കാം എയുടെ മകനാണ് ഇവിടെ ജെൻഡർ മെയിലാണ് സ്ക്വയർ ഉപയോഗിച്ച് സൂചിപ്പിക്കാം എയുടെ മകൻ എയുടെ മകൻ പിയുടെ സഹോദരനാണ് ഇത് ഒരിജിനൽ അതായത് PQ സഹോദരിമാരാണ് അതിൽ പിയുടെ സഹോദരനാണ് എ ഒരേ ജനറേഷനിൽ പെട്ടവരാണ് അവരെ നമുക്ക് ഹൊറിസോണ്ടൽ ലൈൻ ഉപയോഗിച്ച് സൂചിപ്പിക്കാം എങ്കിൽ ക്യൂവിന്റെ ആരാണ് ബി എയും ബിയും സഹോദരന്മാരാണ് എയുടെ മക്കളാണ് PQ പിന്നെ ഈ പറഞ്ഞ മകനും മൂന്ന് മക്കളാണ് എയ്ക്കുള്ളത് അപ്പോൾ ക്യൂവിന്റെ പിതൃ സഹോദരൻ പിതാവാണ് എ പിതാവിന്റെ സഹോദരനാണ് ബി അതായത് പിതൃസഹോദരൻ ആണ് ബി അതായത് അങ്കിൾ ക്യൂവിന്റെ ആരാണ് ബി എന്നാണ് ചോദിച്ചിരിക്കുന്നത് ക്യൂവിന്റെ പിതൃസഹോദരനാണ് ബി ബിയുടെ അനന്തരവനാണ് ക്യൂ എന്നാൽ നമ്മൾ ക്വസ്റ്റ്യൻ വളരെ ശ്രദ്ധിച്ചു വേണം ഓപ്ഷനിൽ നിന്ന് ആൻസർ തിരഞ്ഞെടുക്കേണ്ടത് ക്യൂവിന്റെ ആരാണ് ബി എന്ന് തന്നെ എഴുതണം ബിയുടെ ആരാണ് ക്യൂ എന്ന് എഴുതി കഴിഞ്ഞാൽ അത് തെറ്റാണ് ഇപ്പൊ ക്യൂവിന്റെ അങ്കിളാണ് ബി എന്നാൽ ബിയുടെ അനന്തരവനാണ് ക്യൂ ഇപ്പൊ ഇവിടെ അങ്കിൾ എന്നതിന് പകരം അനന്തരവൻ എന്ന് എഴുതി കഴിഞ്ഞാൽ ആൻസർ തെറ്റാണ് അപ്പൊ അതുകൊണ്ട് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ വളരെ ശ്രദ്ധിച്ചു വേണം ആൻസർ എഴുതാൻ എമ്മിന്റെ മകളാണ് പി ക്യൂവിന്റെ അമ്മയാണ് എം ആർ ക്യൂവിന്റെ സഹോദരനാണ് എങ്കിൽ പിയുടെ ആരാണ് ആർ എമ്മിന്റെ മകളാണ് പി എന്നത് ഫീമെയിലാണ് നമുക്ക് സർക്കിൾ ഉപയോഗിച്ച് സൂചിപ്പിക്കാം എമ്മിന്റെ മകളാണ് പി എമ്മിന്റെ മകളാണ് പി എം ക്യൂവിന്റെ അമ്മയാണ് എം അപ്പൊ ഇവിടെ നമുക്ക് എമ്മിന്റെ ജെൻഡർ വ്യക്തമായി ക്യൂവിന്റെ അമ്മയാണ് എം എമ്മിന്റെ ജെൻഡർ വ്യക്തമായി എം ഫീമെയിൽ ആണ് അപ്പൊ നമുക്ക് സർക്കിൾ ഉപയോഗിച്ച് സൂചിപ്പിക്കാം എമ്മിന്റെ മകളാണ് പി താഴേക്കുള്ള ജനറേഷൻ ആണ് വെർട്ടിക്കൽ ലൈൻ ഉപയോഗിച്ച് സൂചിപ്പിക്കാം ക്യൂവിന്റെ അമ്മയാണ് എം ഇവിടെ ക്യൂ എന്നതും എമ്മിന്റെ മക്കളിൽ ഒരാളാണ് ജെൻഡർ എന്തെന്ന് നമുക്ക് വ്യക്തമല്ല അടുത്തത് ആർ ക്യൂവിന്റെ സഹോദരനാണ് ആർ എന്നത് ക്യൂവിന്റെ സഹോദരനാണ് അതായത് മെയിലാണ് നമുക്കതിനെ സർക്കിൾ ഉപയോഗിച്ച് സൂചിപ്പിക്കാം ക്യൂവിന്റെ ജെൻഡർ എന്താണെന്ന് നമുക്ക് വ്യക്തമല്ല എങ്കിൽ പിയുടെ ആരാണ് ആർ എമ്മിന്റെ മക്കളാണ് പി ക്യൂ ആർ പി എന്നത് മകളാണ് ആർ ക്യൂവിന്റെ സഹോദരനാണ് ക്യൂവിന്റെ ജെൻഡർ എന്തെന്ന് ഇവിടെ വ്യക്തമല്ല എങ്കിൽ പിയുടെ ആരാണ് ആർ എമ്മിന്റെ മക്കളാണ് പിയും ക്യൂവും ആറും പിയുടെ സഹോദരനാണ് ആർ ഓപ്ഷൻ വളരെ ശ്രദ്ധിച്ച് വേണം എഴുതാനായിട്ട് ആറിന്റെ സഹോദരിയാണ് പി സഹോദരൻ എന്ന് തന്നെ കൃത്യമായ ആൻസർ എഴുതാൻ ശ്രദ്ധിക്കുക സഹോദരി എന്ന് നമ്മൾ എഴുതിപ്പോയാൽ അവിടെ ആൻസർ തെറ്റാകും പിക്ക് ക്യൂവുമായിട്ടുള്ള റിലേഷൻ ആണ് എഴുതേണ്ടത് അതേസമയം ആറിന്റെ ആരാണ് പി എന്നാണ് ചോദ്യമെങ്കിൽ നമുക്ക് സഹോദരി എന്ന് എഴുതാം റിലേഷൻ വളരെ ശ്രദ്ധിച്ചു വേണം എഴുതാനായിട്ട് എക്സ് വൈ ഇവർ എയുടെ മക്കളാണ് എക്സിന്റെ അച്ഛനാണ് എ എന്നാൽ വൈ അദ്ദേഹത്തിന്റെ മകനല്ല എങ്കിൽ എയുടെ ആരായിരിക്കും വൈ എക്സിന്റെ അച്ഛനാണ് എയുടെ ജെൻഡർ നമുക്ക് വ്യക്തമായി എ എന്നത് മെയിലാണ് സർക്കിൾ സ്ക്വയർ ഉപയോഗിച്ച് സൂചിപ്പിക്കണം എക്സ് വൈ ഇവർ എയുടെ മക്കളാണ് അവരുടെ ജെൻഡർ എന്തെന്ന് നമുക്ക് വ്യക്തമല്ല എക്സും വൈയും എയുടെ മക്കളാണ് ജെൻഡർ എന്തെന്ന് വ്യക്തമല്ല എയുടെ മക്കളാണ് എക്സും വൈയും താഴോട്ടുള്ള ജനറേഷൻ നമുക്ക് വെർട്ടിക്കൽ ലൈൻ ഉപയോഗിച്ച് സൂചിപ്പിക്കാം എന്നാൽ വൈ അദ്ദേഹത്തിന്റെ മകനല്ല
എയുടെ മക്കളാണ് എക്സും വൈയും വൈ അദ്ദേഹത്തിന്റെ മകൻ അല്ലെങ്കിൽ എന്തായാലും മകളായിരിക്കും വൈ എന്നത് മകളാണ് നമുക്ക് സർക്കിൾ ഉപയോഗിച്ച് സൂചിപ്പിക്കാം എങ്കിൽ എയുടെ ആരായിരിക്കും വൈ എയുടെ ആരായിരിക്കും വൈ എയുടെ മകളായിരിക്കും വൈ വൈ ഇനി വൈയുടെ ആരായിരിക്കും എ എന്ന് ചോദിച്ചാൽ വൈയുടെ അച്ഛനാണ് എ എയുടെ മകളാണ് വൈ രാമുവിന്റെ മകളാണ് അശ്വതി അശ്വതിയുടെ മകളാണ് അമ്മു അമ്മുവിന്റെ അച്ഛനാണ് രാജു എങ്കിൽ രാജുവിന്റെ ആരായിരിക്കും രാമുവിന്റെ ഭാര്യ രാമുവിന്റെ മകളാണ് അശ്വതി ഇവിടെ നമുക്ക് പേരുകൾ തന്നു കഴിഞ്ഞാൽ ജെൻഡർ വ്യക്തമാണ് അപ്പോൾ പിന്നെ നമുക്ക് അധികം കൺഫ്യൂഷൻ വരേണ്ട കാര്യമില്ല നമുക്ക് ആൽഫബറ്റ് ആയിട്ടാണ് പേരുകൾ തന്നിരിക്കുന്നത് എങ്കിൽ ജെൻഡർ വ്യക്തമാക്കുക കുറച്ച് ബുദ്ധിമുട്ടാണ് രാമു എന്ന മെയിലാണ് ഇവിടെ നമുക്ക് സ്ക്വയർ ഉപയോഗിച്ച് സൂചിപ്പിക്കാം രാമു ഇവിടെ നമുക്ക് ഞാൻ ആൽഫബറ്റ് മാത്രമേ എഴുതുന്നുള്ളൂ ആർ രാമു രാമു എന്നത് രാമുവിൻ്റെ മകളാണ് അശ്വതി ഇവിടുത്തെ താഴോട്ടുള്ള ജനറേഷനെ വെർട്ടിക്കൽ ലൈൻ ഉപയോഗിച്ച് സൂചിപ്പിക്കാം മകളാണ് അശ്വതി ഫീമെയിലാണ് സർക്കിൾ ഉപയോഗിച്ച് സൂചിപ്പിക്കാം മകളാണ് അശ്വതി അശ്വതിയുടെ മകളാണ് അമ്മു താഴോട്ടുള്ള ജനറേഷനാണ് ഫീമെയിൽ ആയതുകൊണ്ട് സർക്കിൾ ഉപയോഗിച്ച് സൂചിപ്പിക്കാം അമ്മുവിൻ്റെ അശ്വതിയുടെ മകളാണ് അമ്മു ഇവിടെ അമ്മുവിനെ സൂചിപ്പിക്കാനായിട്ട് ഇവിടെ ഞാൻ എം എന്ന് എഴുതിയിരിക്കുന്നു അമ്മുവിൻ്റെ അച്ഛനാണ് രാജു അതായത് അമ്മുവിൻ്റെ അമ്മയാണ് അശ്വതി അച്ഛനാണ് രാജു അപ്പോൾ ഇവിടെ ഹസ്ബൻഡ് ആൻഡ് വൈഫാണ് നമുക്ക് അവയെ അടുത്തടുത്ത് സൂചിപ്പിക്കാം അച്ഛനാണ് രാജു മെയിലായതുകൊണ്ട് സ്ക്വയർ ഉപയോഗിക്കാം അച്ഛനാണ് രാജു എങ്കിൽ രാജുവിൻ്റെ ആരായിരിക്കും രാമുവിൻ്റെ ഭാര്യ ഇവിടെ രാമുവിൻ്റെ ഭാര്യ ഇവർ ഹസ്ബൻഡ് ആൻഡ് വൈഫാണ് ഫീമെയിലാണ് സർക്കിൾ ഉപയോഗിച്ച് സൂചിപ്പിക്കാം വൈഫ് ആയതുകൊണ്ട് അടുത്തടുത്ത് സൂചിപ്പിക്കാം രാമുവിൻ്റെരായിരിക്കും രാമുവിൻ്റെ ഭാര്യ രാജുവിൻ്റെ മദർ ഇൻ ലോ ആണ് രാമുവിൻ്റെ ഭാര്യ ശരി ഉത്തരം മദർ ഇൻ ലോ രാമുവിൻ്റെ ഭാര്യയുടെ ആരായിരിക്കും രാജു എന്നാണ് ചോദ്യമെങ്കിൽ അവിടെ മരുമകൻ എന്നാണ് ഉത്തരം എഴുതേണ്ടത് ഇത്തരത്തിൽ റിലേഷൻഷിപ്പ് കൃത്യമായി മനസ്സിലാക്കുക എന്നുള്ളതും വളരെ പ്രാധാന്യമുള്ളതാണ് ചോദ്യം മധുവിൻ്റെ അച്ഛൻ്റെ ഏക മകളാണ് രാധ രാധയുടെ മകനാണ് മോഹൻ മോഹൻ്റെ സഹോദരിയാണ് സുമ എങ്കിൽ സുമയുടെ ആരാണ് മധു മധുവിൻ്റെ അച്ഛൻ്റെ ഏക മകളാണ് രാധ മധു എന്നത് മധു എന്നത് മെയിലാണ് മധുവിൻ്റെ അച്ഛൻ മധുവിൻ്റെ അച്ഛൻ മെയിലാണ് നമുക്ക് സ്ക്വയർ ഉപയോഗിച്ച് സൂചിപ്പിക്കാം അച്ഛൻ്റെ ഏക മകളാണ് രാധ അപ്പോൾ മധുവിൻ്റെ സഹോദരിയാണ് രാധ ഒരേ ജനറേഷൻ ആയതുകൊണ്ട് നമുക്ക് ഹൊറിസോണ്ടൽ ലൈൻ ഉപയോഗിച്ച് സൂചിപ്പിക്കാം ഫീമെയിൽ ആയതുകൊണ്ട് സർക്കിൾ ഉപയോഗിച്ച് സൂചിപ്പിക്കാം അതായത് മധുവിൻ്റെ സഹോദരിയാണ് രാധ രാധയുടെ മകനാണ് മോഹൻ രാധയുടെ മകനാണ് മോഹൻ താഴോട്ടുള്ള ജനറേഷനാണ് നമുക്ക് വെർട്ടിക്കൽ ലൈൻ ഉപയോഗിക്കാം മകനാണ് മെയിലായതുകൊണ്ട് സ്ക്വയർ ഉപയോഗിക്കാം രാധയുടെ മകനാണ് മോഹൻ മോഹൻ്റെ സഹോദരിയാണ് സുമ മോഹൻ്റെ സഹോദരിയാണ് സുമ ഒരേ ജനറേഷനാണ് നമുക്ക് ഹൊറിസോണ്ടൽ ലൈൻ ഉപയോഗിക്കാം മോഹൻ്റെ സഹോദരിയാണ് സുമ ഫീമെയിൽ ആയതുകൊണ്ട് സർക്കിൾ ഉപയോഗിക്കാം സഹോദരിയാണ് സുമ എങ്കിൽ സുമയുടെ ആരാണ് മധു സുമയുടെ അമ്മയുടെ സഹോദരൻ അതായത് അമ്മാവനാണ് മധു